ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഗ്രിൽഡ് ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ്. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ്. കാണുക, ഉണ്ടാക്കുക, കഴിക്കുക. നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കണ്ട. എന്നാൽ നമുക്ക് അതിലേക്ക് പോകാം, അങ്ങോട്ട് മുന്നോട്ട് പോകാം. അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാനുള്ള ചിക്കൻ റെഡിയാണ്. ചിക്കൻ നന്നാക്കി അങ്ങോട്ട് വാഷ് ചെയ്തെടുക്കാൻ 2-3 തവണ കഴുകണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളത്തെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടോ, ഈ സംഭവങ്ങളൊന്നും പാടില്ല. ഇതൊക്കെ നമുക്ക് ഒഴിവാക്കണം. വെള്ളം നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വീണ്ടും ഒന്ന് കഴുകാം. ഓക്കെ, കല്ല് റെഡി ആട്ടോ. നമ്മളെ സ്ഥിരം ഉണ്ടാക്കുന്ന സ്പോട്ടായതുകൊണ്ട് കല്ല് റെഡിയാണ്. ഇനി നമ്മളിതിൽ ഇപ്പോൾ കുറച്ച് കരി ഞാൻ കത്തിച്ചിട്ടുണ്ട്, ചകിരി. ഇനി ചിരട്ടിട്ടിട്ട് കർപ്പൂരം വെച്ച് കത്തിക്കാം. ഓക്കെ, സംഭവം നല്ല അടിപൊളി ഒരു ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കുന്നത് ഇതെങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ സപ്പോർട്ടിനൊരു കുറവും വേണ്ട കേട്ടോ. അപ്പോഴേ നമ്മൾ ഇനി ഇതുപോലത്തുള്ള വീഡിയോസ് ചെയ്യാൻ നമുക്ക് പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെയാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഇത്. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കുക. അതില്ലേ ഓക്കെ, നമ്മളെ കർപ്പൂരം ഒന്ന് കത്തിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് അങ്ങോട്ട് കത്തിപ്പിടിക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കന് മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടി നന്നാക്കി ഒന്ന് വരട്ട് കൊടുക്കുക. മസാല ശരിക്കും പിടിക്കട്ടെ കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് ഇതിക്കുള്ള മസാല വേഗം തയ്യാറാക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ തീ ആയി വരുന്ന ഏകദേശം 1/2 മണിക്കൂർ പിടിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ ഗ്രിൽഡ് ചിക്കനുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കാം. ഓക്കെ, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, ഇഞ്ചി, വെളുത്തുള്ളി, 1 മുറി നാരങ്ങ, പിന്നെ തൈര്, പിന്നെ ഇത് നിർബന്ധം കേട്ടോ. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ. പിന്നെ കസ്തൂരി മെത്തി. അങ്ങനെ എല്ലാം പാടെ നമുക്കത് മിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി ഇടാം. പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ നമ്മളെ വെളുത്തുള്ളി ചതച്ച് വെച്ചത്, പിന്നെ ഇഞ്ചി ചതച്ച് വെച്ചത്, പിന്നെ ഒരു 1 ടീസ്പൂൺ
ഉപ്പ്, ഒരു മുറി നാരങ്ങ നമ്മൾ നന്നായി പിഴിഞ്ഞ് കൊടുക്കാണ്. സംഭവം കുരുവൊക്കെ എടുത്ത് കളയണം കേട്ടോ. വലിയ നാരങ്ങ ആയതുകൊണ്ട് ഒരു മുറി എടുത്തത്, ചെറുതൊക്കെ ആണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് എടുക്കാം. ഓക്കെ, നാരങ്ങ, പിന്നെ നമ്മുടെ കസ്തൂരി മെത്തി കുറച്ചെടുക്കുക. കുറച്ചെടുത്തിട്ട് നന്നായി ഒന്ന് ഞരടി കൊടുക്കുക. ഓക്കെ, ഇനി കുറച്ച് തൈരും പാടെ ഇട്ടിട്ട് കുറച്ച് തൈര് മതി. ഇനി നന്നാക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് കുറച്ചും കൂടി കിട്ട് ഇപ്പം മസാല എല്ലായിടത്തും ആവണ്ടേ തൈര്. പിന്നെ നമ്മുടെ ഈ കസ്തൂരി മേതി ഉണ്ടല്ലോ, അത് നമ്മുടെ ഉലുവൻ്റെ ഇലയാണ്. അത് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഒരു ടേസ്റ്റിന് വേണ്ടി കിട്ടുമെന്നുള്ളൂ. ഓക്കെ, അല്ല റെഡി. അങ്ങനെ നമ്മുടെ മസാല ഏകദേശം കണ്ടങ്ങൾ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇതിങ്ങോട്ട് എടുത്തിടാം. ഓക്കെ, ഓരോന്നോരോന്നും തേക്കാനുള്ള ടൈമിൽ ഇത് കണ്ടിട്ട് തന്നെ ടേസ്റ്റ്. ഇനി നമുക്ക് ആദ്യം മസാല ഒന്ന് തേച്ചിട്ട് പിടിപ്പിക്കുക ഓരോന്നില്ല. എനിക്കിത് ആക്രാന്തം കൂടുണ്ട്, വലിയ മഴയൊന്നുമില്ല. കട്ട പിടിച്ച് നിൽക്കരുത് മസാല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതെല്ലാം പാടെ മിക്സ് ചെയ്ത് നമുക്ക് ലാസ്റ്റ് റെഡിയാക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായി ആവണം കേട്ടോ, കട്ട് ചെയ്തതിലൊക്കെ. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ ഏകദേശമൊക്കെ ഒരു ലെവലായിട്ടുണ്ട്. കോഴിയെ തല്ലിക്കൊന്ന് കഷ്ണങ്ങളാക്കി തേച്ച് പിടിപ്പിച്ചത് കുറച്ച്. ഓക്കെ, അങ്ങനെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം അരമണിക്കൂർ ഇത് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതിന് തീയൊക്കെ ഒന്ന് കത്തി റെഡി ആവട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കുക്കിംഗ് പരിപാടിയിലോട്ട് കടക്കാം. കനലായിട്ടുണ്ട്. അപ്പോൾ അടുപ്പ് നമ്മൾ ചെറുതാക്കിയിട്ടുണ്ട്. കനലാകാൻ വേണ്ടി അകത്തി വെച്ചതായിരുന്നു. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് സെറ്റായി, കനലായിട്ടുണ്ട്. ചിരട്ടയൊക്കെ ഒന്ന് കത്തി നല്ല സെറ്റായി കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്രില്ല് എന്ത് ചെയ്യാം, ഒന്ന് വെച്ചെടുക്കാം. ഓക്കെ, നല്ല ചൂടാണ് കേട്ടോ. സെറ്റായി തുടങ്ങിയപ്പോൾ നമുക്ക് ഒന്ന് ഓയിലാക്കി കൊടുക്കാം. മൊത്തത്തിൽ ഗ്രില്ലുമെന്ന് ഈ ചൂട് നിങ്ങൾക്കറിയാം, വാൻ്റെ തണ്ട കേട്ടോ. ഇനി ഇതിന് തഗ് ലൈഫ് അടിക്കണ്ട. ഓക്കെ, ഞാൻ നമ്മളെ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഈ തീയിലേക്ക് ഇട്ട് വെച്ചെടുക്കുക. മക്കളെ ഏതൊന്നും ഇങ്ങനെ കഴിച്ചു നോക്കണം. പുളിക്കൂട്ടാ നമ്മൾ മസാല കുറച്ചുള്ളത് ഒന്നും കിട്ട് സ്പൈസി ആയിട്ട് ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മേലക്കൂടെ ഒന്ന് സെറ്റായി കൊടുക്കാം. അളിയാ ഒന്ന് സഹായിക്കൂ, ഒന്നിങ്ങനെ സെറ്റപ്പ് ആക്കി കൊടുക്കും. അപ്പോൾ സംഭവം
കത്തി കൊണ്ട് മറിച്ചിടൽ നടക്കൂല. അപ്പം നമ്മൾ എന്താട്ടി പുതിയ ഒന്നാണ് വാങ്ങും, മറന്നിരുന്നു. അപ്പോൾ സംഭവം അതിൻ്റെതായ സെറ്റപ്പിലെ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് പരിപാടി നടക്കും. ഈ കമ്പി ഭയങ്കര പൈസ ഒന്നും വേണ്ട കേട്ടോ, സാധാ ഗ്രില്ല് കട്ട് ചെയ്താണ്. മറിച്ചിടാം. മസാലൊക്കെ പിടിച്ചായിട്ട് അടിക്കുന്ന മാറി. നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി വെക്കാം. ഓക്കെ, വാങ്ങി സെറ്റപ്പായിട്ട് വെക്കാം. അങ്ങനെ നമുക്കൊന്ന് ഗാർണിഷൊക്കെ ചെയ്ത് കഴിക്കാനുള്ള സെറ്റപ്പ് നോക്കാം. അങ്ങനെ നമ്മൾ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ട് നമുക്ക് കുറച്ച് നാരങ്ങയൊക്കെ ഒന്ന് അങ്ങനെ പിഴിഞ്ഞ് നാരങ്ങ ഒന്ന് പിഴിഞ്ഞിരുന്നത് ആ പീസ് ഇങ്ങനെ കിള്ളിങ്ങിട്ട് എടുക്കുക. പീസ് അങ്ങനെ ചൂടാണോ സോസിലും കുറച്ച് ഇതിലൊക്കെ ഒന്ന് മുക്കിയിട്ട് അതിൻ്റെ സെറ്റപ്പിൽ തന്നെ ഇന്നതാ. അപ്പം ഇവിടെ കുറേ പേരുണ്ടല്ലോ, എന്താ ആരും വരാത്ത? വാ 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 കഴിക്ക്, വാ വാ കഴിക്കാൻ നോക്കൂ. വരി വരി വരി, ടെസ്റ്റ് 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 ടെസ്റ്റ്. കുട്ടിയെ കൊടുക്കും, കുട്ടിയെ കൊടുക്കും. ആ പോലെ ആ പോലെ അല്ല നിങ്ങൾ പോലെ അല്ല. ആപ്പുണ്ട് ആപ്പുണ്ട്. കറക്റ്റുണ്ട്. അല്ലല്ല ആപ്പൊന്ന് വരും, ആപ്പൊന്ന് വരും. എല്ലാവരും വരും, എല്ലാവരും വരും. ആ നിങ്ങളെ സത്യസന്ധമായിട്ടുള്ളൊരു അഭിപ്രായം അപ്പം അതാണ് വാങ്ങുന്നത്. നന്നായിട്ടില്ല, സൂപ്പറാണ്. സംഭവം തള്ളല്ലോ. പൊറോട്ടക്ക് എടുക്കി മസാല നന്നായി പിടിച്ചിട്ടില്ലേ? ഓക്കെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള കാരണം ഒരു വീഡിയോ എടുക്കണമെങ്കിൽ എന്തെല്ലാം എഫേർട്ടുകളും എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ചെയ്യാത്തവർ വീണ്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.